ഫ്രണ്ട്സ്, ഇതിൻ്റെ CPU ഇളക്കിയിട്ട് അത് റിപ്പയർ ചെയ്യുന്ന വീഡിയോ ആണ്. ഇതിൻ്റെ CPU കംപ്ലൈൻ്റ് ആണ്. CPU ഞാൻ മാറുന്നുണ്ട്, വേറെ CPU ഇടുന്നുണ്ട്. കംപ്ലൈൻ്റ് ആയതാണത്, ഇത് വർക്കിംഗ് അല്ല. അപ്പോൾ ഞാനത് മാറ്റിയിട്ട് വേറെ ഇടുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് 44 മില്ലി ആമ്പിയർ എടുക്കുന്നുണ്ട്. 12 വോൾട്ട് 2 ആമ്പിയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സിഗ്നൽ ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇതെല്ലാ LED ലൈറ്റുകൾക്കും വാർണിംഗ് ലൈറ്റുകൾക്കും മൊത്തം ഇവിടെ നിന്നാണ് സിഗ്നൽ പോണത്. നോക്കണം, ഓരോരോ ലൈറ്റുകൾ കത്തുന്നത്. മീറ്ററിൻ്റെ ഡിസ്പ്ലേ ഫുള്ള് ഡിസ്പ്ലേ, പാർക്ക് ലൈറ്റ്, ഫുള്ള് ഡിസ്പ്ലേ കത്തിയുണ്ടോ? CPU ആണ് എല്ലാത്തിനും സിഗ്നൽ കൊടുക്കുന്നത്. അങ്ങനെയാണ് ഇതെല്ലാം വർക്കാവുന്നത്. ഇതിൻ്റെ ഫുള്ള് വാർണിംഗ് ലൈറ്റുകളാണ് ഇതെല്ലാം. പാർക്ക് ലൈറ്റ്, ഈ സൈഡിലൊക്കെ ചരിഞ്ഞിരിക്കുന്നതെല്ലാം പാർക്ക് ലൈറ്റുകളാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇതെല്ലാം വർക്കാവുന്നത്. ഫുള്ള് വാർണിംഗ് ലൈറ്റുകൾ. ഇവിടെ ഒരു വാർണിംഗ് ലൈറ്റ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേറെ കുഴപ്പമൊന്നുമില്ല. CPU ആണ് എൻ്റെ കംപ്ലൈൻറ്റ്. CPU നമുക്ക് ചേഞ്ച് ചെയ്യണം. ഓക്കെ ഗോയ്സ്, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് തുടർന്ന് ഇതുപോലുള്ള വീഡിയോസ് കിട്ടുന്നതാണ്. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഇതിൻ്റെ പുറകെ വരുന്നുണ്ട്. Stay tuned. Bye bye.